എന്റെ സ്പിരിച്വൽ ഫാദർ ആയിരിക്കുന്നു. ആമേൻ. പിള്ളാരില്ല, ദൂതുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ട് എനിക്ക്. നിന്റെ ഇല്ലായ്മകളെ അത്ഭുതമാക്കാൻ പോകയോ? ഞങ്ങൾ തകർന്നൊരവസ്ഥയില് ഞങ്ങൾക്ക് ആരാന്ന് പോലും അറിയത്തില്ല. ഒരു ദിവസം രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യണം, വിഷം വാങ്ങിച്ച് കഴിച്ചാലോ എന്നുള്ള രീതിയിൽ തന്നെ ഇരുന്നൊരു സമയത്താണ് കയറി വന്നത്.
നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ദൈവം കൂടെ ഉണ്ട്. അതെപ്പോഴേ ദൈവം കൂടെ ഉണ്ടെന്ന് പറയണ്ടേ? കൂടെ ഉണ്ടോന്ന് സംശയമുള്ളപ്പോഴാ കൂടെ ഉണ്ടെന്ന് പറയണ്ടേ? നമ്മളൊരു വാക്യം വായിക്കാൻ പോവാണേ. ന്യായാധിപന്മാരുടെ പുസ്തകം 6:12 Judges 6:12 6:12 ന്യായാധിപന്മാരുടെ പുസ്തകം 6:12 വേദപുസ്തകത്തിന്റെ ചിന്തയിലേക്ക് നമ്മൾ കടക്കാൻ തുടങ്ങുന്നു. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അവനോട് യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു. അടുത്ത വാക്ക്, ഗിദെയോൻ അവനോട് അയ്യോ യജമാനെ, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെയും ഭവിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അടുത്ത വാക്ക്, യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക. ഒരു മിനിറ്റ്, വാക്യം നിങ്ങൾ കണ്ടോ? വാക്യം ഇങ്ങനെയാണ്, ഗിദെയോന്റെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട്. ശരിക്കും ഗിദെയോൻ പരാക്രമശാലിയാണോ? പേടിച്ചിരിക്കുക, ഇവിടെ ഗുഹയുടെ അടുത്ത് പേടിച്ചിരിക്കുക. പക്ഷെ ദൂത്, നീ പരാക്രമശാലിയാണ്. ഇന്ന് രാവിലെ നിന്റെ തലവര ദൈവം മാറ്റാൻ പോവാ, നിന്റെ ജീവിതം ദൈവം മാറ്റാൻ പോവാ, നിന്റെ അവസ്ഥകൾ ദൈവം മാറ്റാൻ പോവാ. ദൈവം ഇല്ലെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ദൈവം കൂടെ ഇല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഇടപെടുക. നാട്ടുകാരെ കാണുന്ന പോലെ, വീട്ടുകാരെ കാണുന്ന പോലെ, ആളുകൾ കാണത്തക്ക പോലെ ദൈവം നിന്റെ കൂടെ ഉണ്ടെന്ന് ഇന്ന് രാവിലെ ദൈവം തെളിയിക്കാൻ പോകയ. അഭിഷക്തന്മാരെ, ദൈവമക്കളെ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഇടപെടുകയ. ദൈവം നിന്റെ കൂടെ ഉണ്ടെന്ന് എന്റെ ദൈവം ഇന്ന് രാവിലെ തെളിയിക്കാൻ പോകയ. നിന്റെ ദൈവം നിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. നിനക്ക് ഉണ്ടാകുന്ന ഈ പരാജയങ്ങൾക്ക് നടുവിൽ ഒരത്ഭുത സാക്ഷ്യത്തിന് വേണ്ടി ഇന്ന് രാവിലെ ദൈവത്തിന്റെ പദ്ധതികൾ നിനക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് അകത്ത് ഉറപ്പുള്ളവർക്കായി സ്തോത്രം. ഇസ്രായേലിന്റെ ചരിത്രം ഞാനൊന്ന് പറഞ്ഞു വരാൻ തുടങ്ങുക. ഇസ്രായേലിന്റെ ചരിത്ര വിവിധമാണ്. യാക്കോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദൈവം ഇസ്രായേലായി മാറ്റിമറിക്കുന്നു. ആ മനുഷ്യന്റെ അനന്തരാവകാശികളായി മക്കളും കൊച്ചുമക്കളും പൗത്രന്മാരുമായി ഒരു ജനനദി വളരാൻ വേണ്ടി തുടങ്ങി. ദൈവം വിളിച്ചവൻ വളരും, ദൈവം വിളിച്ചവന്റെ കുടുംബം വളരും, ദൈവം വിളിച്ചവന്റെ തലമുറ വളരും, ദൈവം വിളിച്ചവന്റെ കുടുംബം ഉയർന്നുകൊണ്ടേയിരിക്കും. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അങ്ങനെ ദൈവം വിളിച്ച് യാക്കോബിൽ നിന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മഹാജാതിയെ എന്റെ ദൈവം ഉളവാക്കി. ഇന്ന് രാവിലെ ഒരു വാക്ക് കേട്ട്, നിന്നെ വിളിച്ചിറക്കിയവൻ വർദ്ധിപ്പിക്കാൻ വിശ്വസ്തനായ ദൈവമാണ്. യാക്കോബിന്റെ ചരിത്രം മാത്രം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പ്രമേയ വിഷയം അതായിട്ട് പോകും. അതിന് മുൻപ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് ഈ അധ്യായത്തിൽ നിന്ന്. അങ്ങനെ ഇസ്രായേൽ മക്കൾ ഒരു വലിയ രാഷ്ട്രമായി മാറി. നിങ്ങൾക്കറിയാമോ, തൊട്ടവന് തൊട്ടാൽ പൊള്ളുന്ന ജാതിയായി ഇസ്രായേലിനെ ദൈവം മാറ്റി. നിങ്ങൾക്കറിയാമോ, കോട്ടയത്തിന്റെ പകുതി വലിപ്പമുള്ള ആമീൻ ചെറിയ രാഷ്ട്രമായ ആമീൻ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഞങ്ങൾ ഇപ്പം അടിച്ചു കളയും, ഇപ്പൊ കൊന്നു കളയും, ഇപ്പൊ തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞ് ആളുകൾ രംഗത്ത് വന്നു. പക്ഷെ ഇന്നുവരെ ഇസ്രായേലിനെ അടിച്ചൊതുക്കാൻ പറ്റിയില്ല. എന്നാന്നറിയാമോ? അവന്റെ അപ്പച്ചനോട് ദൈവം പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. ഒരു ദൂത് ഞാൻ പറയാ, നിന്റെ മേലൊരു വാക്തത്വം വന്നു വീണാൽ നിന്റെ സന്തതി പരമ്പരകളതെ ഓർക്കും. അതിന് ആരാധനക്കിരിക്കുമ്പോ വാക്തത്വം വരണമെന്ന് പറയുന്നേ, ആരാധനക്കിരിക്കുമ്പോ അഭിഷേകം വരണമെന്ന് ഞങ്ങളെ പറയുന്നേ. ആരാധനയുടെ നടുവിലേക്ക് ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങി വന്നാൽ
ഞങ്ങൾ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത് പോകുമ്പോൾ, മോനെ സൗണ്ട് കൂട്ടി കൊടുത്തേ, ആരായിരിക്കുന്നേ സൗണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു യാത്ര ചെയ്യുമ്പോൾ മനുബ്രദർ ഈ കാസയിലെയും ഇസ്രായേലിൻ്റെ കാര്യമൊക്കെ എന്നോട് ചോദിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ എന്നാ മതി മോനെ, എന്നാ ഈ ഇസ്രായേലിൻ്റെ ഈ ഇസ്രായേൽ തകരാത്ത, എന്നാ ഇസ്രായേൽ എന്താ നശിച്ചു പോകാത്ത എന്നോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം സിമ്പിളാ, വേറെ ഒന്നും വേണ്ട. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിൻ്റെ പിള്ളേരെ അനുഗ്രഹിക്കും. ഞാൻ നിൻ്റെ പിള്ളേരെ, പിള്ളേരുണ്ടോ? പിള്ളേരുണ്ടോ? പിള്ളേരില്ല. പിള്ളേരുണ്ടോ? ഇല്ല. ദൂതെന്തുവാ? നിന്റെ പിള്ളേരെ അനുഗ്രഹിക്കും. ഒരു ദിവസം അപ്പത്തിന് 100 വയസ്സായി, 100 വയസ്സായി, വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരുന്നപ്പോൾ ദൈവം പറഞ്ഞു, കരയുവാണോടാ. അന്നേരം പറഞ്ഞു, വിഷമോ? ഈ എലയാസറിൻ്റെ അവകാശിയാവും. ദൈവം പറഞ്ഞു, കൊണ്ടിറങ്ങി വാ, മേപ്പോട്ട് നോക്കിയേ, എന്നാ കണ്ടു? നക്ഷത്രം കണ്ടു. താഴോട്ട് നോക്കിയേ, മണൽ കണ്ടു. കർത്താവ് പറഞ്ഞു, ഇതുപോലെ നിന്റെ പിള്ളേരെ ആക്കും. എന്റെ ചോദ്യം, പിള്ളേരുണ്ടോ? ഇല്ല. പിള്ളേരില്ല, ദൂതുണ്ട്. ഇല്ലായ്മകളുടെ കഥ പറയുന്നു നിന്നെ കുറിച്ചു ദൈവം പറയുക, നിന്റെ ഇല്ലായ്മകളെ അത്ഭുതമാക്കാൻ പോകുക. ഈ രാവിലെ ഇല്ലായ്മകളെ എന്റെ യേശു അത്ഭുതമാക്കുക. ആമൻ. ഇന്ന് രാവിലെ ഒരു ദൂത് കേട്ടെ, പരിശുദ്ധാത്മാവിനോട് പറയുക, ആമൻ, വാഗ്ദത്തമുണ്ട്, മക്കളില്ല, വാഗ്ദത്തമുണ്ട്, മക്കളില്ല. അഭിഷക്ത വാഗ്ദത്തം മുറുക്കെ പിടിച്ചോ, നിനക്ക് മക്കളെ ദൈവം തന്നോളൂ. വാഗ്ദത്തം മുറുക്കെ പിടിച്ചോ, മക്കളെ ദൈവം തന്നോളൂ. ആദ്യം പരീക്ഷ, പിന്നെ പഠിത്തം. രാമീൻ പറഞ്ഞില്ല, അതാ ഇവിടെ. ആദ്യം വാഗ്ദത്തം, പിന്നെ കൊച്ച്. കൊച്ചിനെ കുറിച്ചാ പറയുന്നേ, പറയുന്ന ആരെ കുറിച്ചാ? കൊച്ചിനെ. കൊച്ചുണ്ടോ? ഉണ്ടോ? ടി വി ഇല്ല. ടി വിയിലെ ചാനലിൻ്റെ കാര്യമാണ് പറയുന്നേ. ഇതാ ഉദാഹരണം. ടി വി ഇല്ല. സ്പോർട്സ് ചാനൽ ഇന്ത്യയും പാകിസ്ഥാനുള്ള കളിയുടെ കാര്യം, അതിന് ആണിയൊക്കെ അടിച്ചിട്ടുണ്ട്. ആണിയേ ഉള്ളൂ, ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതാണ് അബ്രഹാമിനോട് പറഞ്ഞേ. അബ്രഹാമിൻ്റെ ദൈവം പറഞ്ഞു, നിന്റെ പിള്ളേരെ ഞാൻ ഓടിച്ചിട്ട് അനുഗ്രഹിക്കും. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം, ഈ അഭിഷക്തന്മാരുടെ ഒരു ഫേവർ കിട്ടുന്നതും അനുഗ്രഹം. രാമീൻ പറഞ്ഞേ, വെല്ലടത്തും ഓടി നടന്നല്ല കേട്ടോ, നിന്റെ അഭിഷക്തൻ നിന്നെ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹ. അങ്ങനെ ബൈബിളിൽ വാക്യമുണ്ട്, വാക്യമുണ്ട്, ഏലിയാവിന്റെ പുറകിൽ ഏലീശ നടന്നു, അങ്ങനെയാണ് മോശയുടെ പുറകിൽ യോശുവ നടന്നു. പുസ്തകത്തിനകത്തെല്ലാം അങ്ങനെയാ യേശുവിന്റെ കൂടെ ശിഷ്യന്മാർ നടന്നു. ഇതാച്ച ട്രെയിനിങ് ദൈവത്തിന്റെ, ദൈവത്തിന്റെ ട്രെയിനിങ് ഇങ്ങനെയാ, ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെയാ, ദൈവത്തിന്റെ അത്ഭുതം ഇങ്ങനെയാ. കർത്താവിനോട് പറയാ, നിന്റെ കൊച്ചിന്റെ കാര്യത്തിൽ ഇന്ന് രാവിലെ വിടുതൽ വരാൻ പോകയാ. കയ്യടിച്ചു യേശുവേ എന്ന് വിളിക്കാൻ പറ്റുന്ന ആളുകൾ അതരം തുറന്ന് യേശുവിന് ഇന്ന് രാവിലെ നന്ദി പറഞ്ഞ് വാഗ്ദത്തം നിന്റെ മേലുണ്ട്. എല്ലാത്തേക്കാൾ കൂടുതൽ യേശുവിനെ സ്നേഹിക്കുന്നവരുണ്ട്, ഉണ്ട്. അവർക്ക് പഠിത്തവും കുടുംബവും ഒന്നും വിഷയമല്ല, അല്ല അല്ല, അവർക്ക് യേശു ആ വിഷയം. അങ്ങനെയുള്ളവരുണ്ട്. മുന്നമേ അവൻ്റെ രാജ്യവും, അമ്മമാര് പ്രാർത്ഥിച്ച് പറയണം, കൊച്ചെ മാത്സിന് ട്യൂഷന് പോയില്ലാലും ആരാധനയ്ക്ക് പോകണം, കെമിസ്ട്രിക്ക് പോയില്ലാലും ആരാധനയ്ക്ക് പോകണം, മുമ്പിൽ വന്ന് ദൈവത്തെ സ്തുതിച്ചോണ്ടിരിക്കണം. ഈ മാത്സും കെമിസ്ട്രിയും ഹിസ്റ്ററിയും ഒക്കെ ഇവിടത്തേക്ക് വേണ്ടിയാ. ഇതൊന്നും മേളിൽ ചലിക്കുകയല്ല, ഇതൊന്നും മേളിൽ അനങ്ങുകയല്ല, ഇതെല്ലാം ഇവിടത്തേക്ക് വേണ്ടി മാത്രമാ. ഇതിന് മുകളിൽ ഒന്നും അനങ്ങുകയല്ല. ഒരു ദൂതു കൂടക്കേക്ക്. ഇന്നലെ ട്രിവാൻഡ്രത്ത് ആരാധനയ്ക്ക് വന്നൊരമ്മ, അമ്മയുടെ മകൻ സാത്താൻ സേവക്കാരൻ, സാത്താൻ സേവയുടെ പള്ളിയിൽ പോകുന്ന ചെറുപ്പക്കാരൻ. സംഭവിച്ചത് നിങ്ങൾക്ക് കേൾക്കണോ? ഇന്നലെ ആരാധന നടക്കുമ്പോൾ ഞാൻ ആ സ്ത്രീയെ എഴുന്നേൽപ്പിച്ചിരുത്തി പറഞ്ഞു, നിനക്കൊരു മകനുണ്ട്, അവൻ സാത്താനെ ആരാധനയിൽ പോകുന്ന, സാത്താൻ്റെ പാട്ട് കേൾക്കുന്ന, സാത്താനോട് സംസാരിക്കുന്നയാള്. ഈ അമ്മ പൊട്ടിക്കരയുക. കേൾക്കണോ സംഭവിച്ചത്? ഞാൻ ദൂത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അവൻ ഇരുന്ന മുറിയിൽ ദൈവം ഇറങ്ങിച്ചെന്നോ. ഇന്ന് രാവിലെ ആ ചെറുപ്പക്കാരനെ വിളിച്ചു, എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കാൻ പോവാ. ഇന്നലെ നിങ്ങളെ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്റെ മുറിയിലേക്ക് യേശു ഇറങ്ങി വന്നോ. ഞങ്ങളെ പ്രസംഗിക്കുന്നത് ഇന്നലെ എന്തോ മറഞ്ഞുപോയ ആളിനെ കുറിച്ചല്ല. ഇസ്രായേൽ മക്കൾ, ഇസ്രായേൽ മക്കളെ, 6 ജാതികൾ ഒരുമിച്ച്
വട്ടം കൂടി നിന്ന് തകർക്കാൻ തുടങ്ങി. ഒരു ദൂത് പറയാ, നിന്റെ വട്ടത്ത് നിന്റെ വശത്ത് എത്ര ശത്രുക്കൾ ഉണ്ടെങ്കിലും പേടിക്കരുത്, എൻ്റെ നടുവിൽ നിന്ന് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരും. ആറ് ജാതികൾ ഒരുമിച്ച് ഇവർ വിതച്ച് കഴിയുമ്പോൾ ഇവർക്ക് വിരോധമായി എഴുന്നേറ്റ് വരും. ഇന്ന് രാവിലെ നിനക്ക് വിരോധമായി എഴുന്നേറ്റ് വരുന്ന സകല ദുഷ്ടയാധിപത്യങ്ങളുടെ ശക്തികളും ഇന്ന് രാവിലെ തകർന്നു മാറാൻ പോകയാ. നിന്നെ ശയിപ്പിച്ചത്, നിന്റെ കുടുംബത്തെ ശയിപ്പിച്ചത്, നിന്റെ തലമുറയെ ശയിപ്പിച്ചത്, കടം കണ്ട് നിന്റെ കൂടാരത്തെ ശയിപ്പിച്ചു കളഞ്ഞത് ഇന്ന് രാവിലത്തെ ആരാധനയിൽ എന്റെ ദൈവം പൊട്ടിച്ചു കളയാൻ പോയാ. ശയിപ്പിച്ചതെല്ലാം മാറും, മാറും. ഇന്ന് രാവിലെ ഒരു കാര്യം കേട്ടോണം, ഇതിന്റെ നടുവിലൂടെ ഇറങ്ങി നടക്കുന്നൊരു ദൈവശക്തിയുണ്ട്, ഇതിന്റെ നടുവിലൂടെ ചലിക്കുന്നൊരു ദൈവത്തിന്റെ കൃപയുണ്ട്, ഇതിന്റെ നടുവിലൂടെ ചലിക്കുന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ് നിങ്ങളുടെ വീടിന്റെ സ്ഥിതി മാറും, നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും, നിങ്ങൾ രക്ഷപ്പെടുമെന്ന് രാവിലെ പരിശുദ്ധാത്മാവിനോട് പറയുന്നത്, നിനക്ക് ചുറ്റും നിൽക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ ദൈവം നിന്നെ ഉയർത്താൻ പോകയാ. ഇസ്രായേൽ മക്കൾ വിതയ്ക്കും. ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. ഇസ്രായേൽ മക്കൾ വിതയ്ക്കും. വിതച്ചിരിക്കുമ്പോൾ മിദ്യാനും കിഴക്ക് ദേശക്കാരും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇസ്രായേൽ മക്കളുടെ വിള നശിപ്പിക്കും. എന്നാ വിള നശിപ്പിക്കും. ഇന്ന് രാവിലെ നശിപ്പിക്കുന്ന ശക്തിയെ സഭ പിടിച്ചുകെട്ടും. നിങ്ങളുടെ അകത്ത് ഈ വചനം തൊടുന്നുണ്ടെങ്കിൽ ആത്മാവിൽ കൈയടിച്ച് ഏറ്റെടുത്തോണം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, നശിപ്പിക്കുന്നതിനെ സഭ പിടിച്ചുകെട്ടാൻ പോവാ. നശിപ്പിക്കുന്ന ദുഷ്ടവ്യാപാരങ്ങളെ ഈ രാവിലെ സഭ പിടിച്ചുകെട്ടാൻ പോകയാ. ഞാൻ എന്റെ സഭയെ പണിയാ. ആത്മാവനോട് പറയുക, ഈ രാവിലെ നശിപ്പിക്കുന്നതിനെ ചിലതിന്റെ മേലേക്ക് ദൈവത്തിന്റെ ശക്തി ഇന്ന് രാവിലെ വ്യാപരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നശിപ്പിക്കുന്നതിന് ഇന്ന് രാവിലെ എന്റെ ദൈവം ഉടച്ചു കളയാൻ പോകയ. നശിപ്പിക്കുന്ന ശക്തികളെ ഈ രാവിലെ തമ്പുരാൻ തകർത്തു കളയാൻ പോകയ. നിന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ, നിന്റെ തലമുറയെ നശിപ്പിക്കാൻ, നിന്റെ വീടിനെ നശിപ്പിക്കാൻ എഴുന്നേറ്റു വരുന്ന ദുഷ്ടശക്തികൾ, ഇത് ഞാനൊരു വെളിപ്പാടിൽ പറയാകട്ടോ, ഏറ്റെടുത്തു ദൈവത്തിന് സ്തോത്രം ചെയ്തോണം. നിന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ എഴുന്നേറ്റു വന്ന ദുഷ്ശക്തികൾ ഇന്ന് രാവിലെ തകർന്നു മാറാൻ പോകയ. ജയത്തിന്റെ രാവിലെയായി മാറുക, ഇതൊരു ജയത്തിന്റെ രാവിലെയായി മാറുക. അഭിഷക്തം നശിപ്പിച്ചു കളഞ്ഞത്, നശിപ്പിച്ചു കളഞ്ഞത്, ഉടച്ചു കളഞ്ഞത്. നീ ആരാധിച്ചു പ്രാപിച്ചത് നശിപ്പിക്കുന്നൊരു കെട്ടുണ്ട്. ഇന്ന് ആത്മാവിൽ അത് പൊട്ടിച്ചു കളയാൻ പോവാ. നീ ആത്മാവിൽ പ്രാപിച്ചത് നശിപ്പിക്കുന്ന ഒരു ദുർവ്യാപാരമുണ്ട്. നശിപ്പിക്കാൻ നിന്റെ വീട്ടിലോട്ട് വന്നതാ, അല്ലെ നശിപ്പിക്കാൻ നിന്റെ വീട്ടിലോട്ട് വിട്ടതാ? ജഗത ഇന്ന് രാവിലത്തെ ആരാധനയിൽ അത് പൊട്ടി മാറാൻ പോവാ. ഒരു പുതിയ അധ്യായത്തിലേക്ക് നീ ചുവട് വെക്കാൻ പോവാ. ചരിത്രം എന്നറിയോ, കിഴക്ക് ദേശക്കാരും മിദ്യാനും ഒരുമിച്ച് ചേർന്ന് ഇസ്രായേൽ മക്കളെ ആക്രമിച്ച് കൊന്നു മുടിക്കാൻ തൊട്ടടുത്ത് നിൽക്കുമ്പോ ഗിദയോൻ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന മനുഷ്യൻ മുന്തിരിച്ചക്കിനരികെ യവം കൊയ്താമേൻ മെതിച്ചോണ്ടിരിക്കുക, കർത്താവ് ഇറങ്ങിട്ട് പറഞ്ഞു, പരാക്രമശാലിയെ യഹോവ നിന്നോട് കൂടാണ്ട്. വീട്ടുകാരും നാട്ടുകാരും കണ്ടോരും വന്നോരും നിന്നോരും എല്ലാം പറഞ്ഞു, ദൈവം ഇല്ലെന്ന്, ദൈവം ഇല്ലെന്ന്. എല്ലാരും പറഞ്ഞു, ബന്ധുക്കൾ പറഞ്ഞു അവന്റെ കൂടെ ദൈവം ഇല്ലെന്ന്, നാട്ടുകാർ പറഞ്ഞു ദൈവം ഇല്ലെന്ന്, എല്ലാരും പറഞ്ഞു ദൈവം ഇല്ലെന്ന്, ഇദ്ദേഹം പറഞ്ഞു ദൈവം ഇല്ലെന്ന്. അന്നേരം ദൈവം പറഞ്ഞു ഞാനുണ്ടെന്ന്. ഇത് കേട്ടോരുന്ന് കൈയടിച്ച് സ്തോത്രം പറഞ്ഞേ. വേറെ ആരും പറഞ്ഞു, ദൈവം പറഞ്ഞു ഞാനുണ്ടെന്ന്, കർത്താവ് പറഞ്ഞു ഞാനുണ്ട്, എടാ ഞാനുണ്ട് നിന്റെ കൂടെ, ഞാൻ നിന്റെ കൂടെ. ഒരു കാര്യം പറയാ, നിന്റെ വീട്ടിൽ വരണ്ട അനർത്ഥങ്ങൾ പലതും ദൈവം മാറ്റിയതാ. ജീവനോട് ഇരിക്കുന്ന തന്നെ ദൈവത്തിന് കൃപയാ, നായുസോടെ നടക്കുന്ന ദൈവത്തിന് കൃപയാ, ദൈവത്തിന്റെ അത്ഭുതങ്ങളാ. ഞങ്ങൾക്ക് ചാടാതിരിക്കാൻ പറ്റുകയല്ല, ഞങ്ങൾക്ക് തുള്ളാതിരിക്കാൻ പറ്റുകയല്ല, ഞങ്ങൾക്ക് ഡിസിപ്ലിൻ ആയിട്ടിരിക്കാൻ പറ്റുകയല്ല. യേശുവിന്റെ നാമത്തെ ഉയർത്താൽ, യേശുവിന്റെ നാമത്തെ ചങ്കും നെറ്റിയും കൊടുത്ത് അവന് വേണ്ടി ജീവിക്കാം. ഓക്കെ, അപ്പൊ നാട്ടുകാരുടെ അഭിപ്രായം ദൈവം ഇല്ലെന്ന, ദൈവം അവരുടെ കൂടെ ദൈവം ഇല്ലെന്ന ആടെ അഭിപ്രായം നാട്ടുകാരുടെ. അപ്പൊ ഗിദയോനോ, ഗിദയോനും വ്യത്യസ്തമല്ല, പുള്ളിയുടെ അഭിപ്രായം അതാ. ഒരാമയും പറ, ഗിദയോനും പറഞ്ഞു ആരില്ല, ഗിദയോൻ പറഞ്ഞില്ലേ
ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനൊക്കെ വരുമോ? നിങ്ങൾ ചോദിച്ചില്ലേ ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനൊക്കെ വരുമോന്ന്? നിനക്കറിയാത്തത് ദൈവത്തിനറിയാം. നിനക്കിതിപ്പം മനസ്സിലാവത്തില്ല, കുറച്ച് കഴിയുമ്പോഴേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാനീ പറഞ്ഞു വരുന്നത് നിനക്ക് മനസ്സിലാവില്ല. നിന്റെ വീട്ടിൽ തന്നെ ശത്രുക്കളുണ്ട് കേട്ടോ, നീ രക്ഷപ്പെടുന്ന ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട് കേട്ടോ, നിന്നെ നശിപ്പിക്കാൻ ചെയ്തു കൂട്ടിയ ആളുകളുണ്ട് കേട്ടോ. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഒരു പ്രവചന വാക്കായിട്ട് പറയുക, ശത്രുവിന്റെ മുൻപിൽ അവൻ നിനക്ക് മേശുവരുക്കാൻ പോകുക. നിന്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും, നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. ശത്രുക്കൾ മനസ്സിലെന്തുവാ? ദൈവം ഇല്ലെന്ന. നാട്ടുകാരുടെ മനസ്സിലോ? അങ്ങനെ തന്നെയാ. ദൈവം തന്നെ നേരിട്ട് പറഞ്ഞു, എടാ ഞാൻ ഉണ്ടടാ. ദൈവം തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് പറഞ്ഞു, ഞാന് ഉണ്ടെന്ന്. അന്നേരം പറഞ്ഞു, ഇതിനി സ്വപ്നമല്ലോ എന്നറിയത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് ഇവിടെ നിൽക്കണം. ഞാൻ ഈ പുളിപ്പില്ലാത്ത വട എടുത്തോണ്ട് വരും, എന്നിട്ട് ഈ പാറയെ വെക്കും. ഒരു തൂത് പറയാം, ഈ ഒരാഴ്ചയിൽ നിനക്ക് അടയാളങ്ങൾ വരും. ഈ ഒരാഴ്ചയിൽ നിന്റെ വീട്ടിൽ അടയാളങ്ങൾ വരും. ഈ ഒരു ദിവസം നിന്റെ വീട്ടിൽ അടയാളങ്ങൾ വരും. ഓൺലൈനിൽ കേൾക്കുന്ന കുടുംബങ്ങളെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പ്രവചനമായി പറയുക, നിന്റെ വീടുകൾക്കകത്ത് അടയാളങ്ങൾ വരാൻ പോകുക, നിന്റെ കുടുംബത്തിനകത്ത് അടയാളം വരാൻ പോകുക. ഇത് വിശ്വസിക്കുന്നവർ കരം അടിച്ചോ, കരം ഉയർത്തിയോ, എങ്ങനെങ്കിലും ഒക്കെ ഒന്ന് ഏറ്റെടുത്ത് സ്തോത്രം നൽകോ. കർത്താവിനോട് പറയുക, അടയാളങ്ങൾ വരാൻ പോകുക, അടയാളങ്ങൾ വരാൻ പോകുക, അടയാളങ്ങൾ വരാൻ പോകുക. ഒരു ദൂത് ഒരടയാളം ചോദിച്ച് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ രണ്ടാമതും ചോദിക്കാം. അദ്ദേഹം പറഞ്ഞ് കർത്താവെ പോവല്ലേ, ഒരു കാര്യം കൂടെ ചോദിക്കുക. ഞാനൊരു ഒരു ഒരു തുവല് കൊണ്ടെന്ന് വിളിടും, നിലം നനയണം, തുവല് നനയരുത്. ദൈവം പറഞ്ഞ് പോയി കിടന്നുറങ്ങിക്കോ. ഒരു ദൂത് പറയാം, നീ രാത്രി കിടന്നുറങ്ങുമ്പോഴും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്. നീ രാത്രി നിദ്രയാകുമ്പോഴും ഒരു വാക്കെന്നറിയാമോ, ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, അവൻ മയങ്ങുന്നില്ല. ഉറങ്ങാതെ പരിപാലിക്കുന്ന, കരുതുന്ന സർവശക്തിയുള്ള ദൈവം. ഈ സ്വർഗത്തിൽ നിന്ന് യഹോവ ഇറങ്ങി വന്നത് എന്തിനാന്നറിയോ? നീ ജയിക്കൂ എന്ന് പറയാനാ. ഇനി എന്നാ നടക്കാൻ പോകുന്നറിയോ? കർത്താവ് തിരിച്ചു വരും. 7 വർഷം മണവാട്ടി സഭ മധ്യാകാശത്തിൽ ഭരിക്കും. ഇവിടെ കയറി വരുവിനെന്ന് വിളിക്കുന്ന ഒരു ശബ്ദം കേൾക്കും. ഞാൻ ഇന്ന് രാവിലെ പാലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് 4 കാര്യം കൊണ്ട് പറയാൻ വേണ്ടിയാണ് വന്നേ. പക്ഷെ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടം ദൂത് പറയുന്ന ആളാ. ഞാൻ ശരിക്കും വേദാധീപകൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നയാളാണ്. എൻ്റെ പണി പഠിപ്പിയിലായിരുന്നു, അതിനാണ് ഞാൻ ഈ ഖത്തറിലൊക്കെ പോയിട്ടുള്ളത്, വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കാൻ. നിങ്ങൾക്കറിയോ മനുബർ ഞങ്ങളെല്ലാം കൂടെ കൂടിയിരുന്നപ്പോൾ എനിക്ക് എവിടെ പോയാലും യേശുവിനെ കുറിച്ചേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ അങ്ങനെ ഒന്ന് ശീലിക്കണം, നല്ലത് വായിന്ന് വരണം. ഗ്രാമീൻ പറ, നിങ്ങളുടെ വായിന്ന് നെഗറ്റീവ് വരരുത്, നല്ലത് വരണം. ഇതിനകത്ത് കുഴപ്പമില്ല, ഈ വിതയ്ക്കുന്നത് കൊയ്യും, ഇപ്പോഴല്ലെങ്കിലും തിരിച്ചു വരും. ഇനിയിപ്പം നടക്കാൻ പോകുന്നത് എങ്ങനെയാണ്? നിങ്ങളിപ്പോൾ വിചാരിക്കും ഇനി ഇസ്രായേലിന് ഒരു പ്രശ്നവുമില്ല, അങ്ങനല്ല. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇസ്രായേലിനെ കൈവിടും, ഇസ്രായേൽ ഉപേക്ഷിക്കപ്പെടും. ഇപ്പോൾ യുദ്ധത്തിലൊക്കെ പൊരിഞ്ഞ പോരാട്ടം നടത്തി വിജയിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇസ്രായേലിനെ അമേരിക്ക ഉൾപ്പെടെ മുഴുവൻ സഖ്യരാജ്യങ്ങളും കൈവിടും. അമേരിക്ക ഇസ്രായേലിനോടുള്ള മുഴുവൻ സന്ധിയും അവസാനിപ്പിക്കും. പുസ്തകം പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഇസ്രായേൽ ഒരു വലിയ വിലാപം നടക്കും. ആദ്യജാതനെ കൊണ്ട് വിലപിക്കുന്നത് പോലെ ഇസ്രായേൽ വിലപിക്കും. അതിൻ്റെ ഒത്ത മധ്യത്തിൽ മണവാട്ടി സഭയെ ചേർക്കാൻ എൻ്റെ യേശു തിരിച്ചു വരും. കോടാനി കോടിക്കണക്കിന് ദൂതന്മാരുമായി ഈ വാനഗോളത്തിൽ എൻ്റെ ദൈവം പ്രത്യക്ഷനാകും. ഇവിടുത്തെ സകല വിശുദ്ധന്മാരെയും ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ ആമ്പാറ്റ പോലെ ഈ മണ്ണിൽ നിന്ന് ഉന്നതത്തിലേക്ക് എടുക്കപ്പെടുന്ന ഒരു രംഗം വരും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ സാക്ഷിക്കുന്ന നാം അവനോട് അറിയിച്ച് വാനമേഘങ്ങൾ എടുക്കപ്പെടുകയും ചെയ്യും. ശാസ്ത്രത്തിന്റെ മുൻപിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന 100,000 ചോദ്യങ്ങൾ. ചോദ്യം ഇങ്ങനെയാണ്,
ആകാശഗംഗ ഗാലക്സിയിലൂടെ പറന്നു പൊങ്ങുന്ന ഫ്ലൈറ്റ്, ആ ഫ്ലൈറ്റ് ഏകദേശം 3600 അടിപ്പൊക്കത്തിൽ വെച്ച് പ്ലെയിൻ ക്രാഷിൽ അത് കത്തി അമർന്നു. താഴേക്ക് വീഴാൻ ഭസ്മമല്ലാതെ മറ്റൊന്നുമില്ല. ഇവിടുന്ന് മരിച്ചുപോയ ആളിൻ്റെ ഡെഡ് ബോഡി പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് കർത്താവിൻ്റെ കാഹളനാദത്തിൽ ഉയർത്തി നിൽക്കുന്നത്? അതിനാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്, നിങ്ങൾക്കറിയാമോ, E=mc² എന്ന സമവാക്യം. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ ചാത്രിക ശരീരം ഒരു ശരീരമായിട്ട് മാറി കർത്താവിൻ്റെ വരവിലേക്ക് തിരിച്ചു വരും. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്തേ. നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരമാണ് നൊബേൽ സമ്മാനം. നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ള മുഴുവൻ ജേതാക്കളിൽ 68% ഈ ബൈബിൾ വിശ്വസിച്ചവരാണ്. 68% ആളുകളും ഈ ബൈബിൾ വിശ്വസിച്ച ആളുകളാണ്. ഏറ്റവും കൂടുതൽ ശാസ്ത്ര സത്യങ്ങൾ പറഞ്ഞിട്ടുള്ള പുസ്തകമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ. ഒന്ന് കരമുയർത്തി ഒരു ആമീൻ പറഞ്ഞ് ഈ പുസ്തകത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾ കേട്ടുകൊടുക്ക. അങ്ങനെ ഇരിക്കുമ്പോൾ യഹൂദനെ നോക്കിയാണ് പ്രാവചനിക ശബ്ദങ്ങൾ മുഴുവൻ കിടക്കുന്നത്. അത്തിയെ അത്തി തളർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. എന്നാണ് ഇസ്രായേൽ ഒരു രാജ്യമായത്, ഇന്ത്യ ഒരു രാഷ്ട്രമായതിൻ്റെ പിറ്റേ വർഷം ഇസ്രായേൽ ഒരു രാഷ്ട്രമായി മാറി. പിറന്നു വീണ കുഞ്ഞിനെ പിറന്നു വീണ മണ്ണിൽ വെച്ച് കൊന്നു കളയേണ്ടതിന് സഖ്യകക്ഷികൾ ഒരുമിച്ച്, ആമീൻ, ഇവിടെ ഇന്ന് കാണുന്ന സകല ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ചുകൂടി. പിറന്നു വീണേ ഉള്ളൂ, ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അന്ന് അവിടുത്തെ പ്രസിഡന്റായിരുന്ന മനുഷ്യൻ റേഡിയോയിലൂടെ, ഒരു റേഡിയോ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്തു, ഞങ്ങൾ ഇസ്രായേൽ ഒരു പരമാധികാരമായ രാഷ്ട്രമെന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ആമീൻ ഇവിടുത്തെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ച് കീഴടക്കാൻ മുന്നോട്ട് വന്നു. ഇനി ഒരു കാര്യം അറിയാമോ, പ്രാർത്ഥിക്കുന്ന വാക്തത്വമുള്ള ദൈവത്തെ സേവിക്കുന്ന ഇസ്രായേലിനെ കൊല്ലാൻ ആർക്കും പറ്റുകയില്ല എന്ന പുസ്തകത്തിന്റെ വാക്യമാണ്. 2 ദിവസം പ്രായമുള്ള പിറന്നു വീണ കുഞ്ഞായി ഇസ്രായേലിനെ തകർക്കാൻ യുദ്ധത്തിനെടുത്ത മുഴുവൻ സഖ്യകക്ഷികളെ തോൽപ്പിച്ച് ഇസ്രായേൽ വിജയത്തിന്റെ വെള്ളിക്കൊടി വാറിച്ചു. അതിനുശേഷം പൊരിഞ്ഞ പോരാട്ടങ്ങൾ. ഹിറ്റ്ലറും മുസോളനിയും ഇവിടുത്തെ മുഴുവൻ രാജാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് കരുത്ത് ധരിച്ച് കൊല്ലത്തക്ക പോലെ സകല കാര്യങ്ങളും ചെയ്തു വെച്ചു. ഒരു കാര്യം നിങ്ങൾ കേൾക്കണം, കണ്ണടത്ത് വെച്ച് കൊന്നുകളയാൻ, ചേംബറിലിട്ട് പുഴുങ്ങിക്കളയാൻ ഇസ്രായേലിനെ അവരൊക്കെ ശ്രമിച്ചു. അങ്ങനെ ഹിറ്റ്ലറിൻ്റെ കാലത്ത് യഹൂദനെ കൊണ്ടുള്ള യഹൂദൻ്റെ കൊഴുപ്പെടുത്ത് അവൻ്റെ കൊഴുപ്പ് കൊണ്ട് ആമീൻ ജർമ്മനിയിലുള്ള മുഴുവൻ ആളുകളും കുളിച്ചു, ആ സോപ്പ് വെച്ച് കുളിച്ചു. എന്നിട്ടും യഹൂദൻ തകർന്നു പോയില്ല. എന്താണെന്നറിയാമോ? വാക്തത്വം. നിങ്ങൾ ഉറച്ചൊരാമീൻ പറന്നില്ല. വാക്തത്വം. കർത്താവ് വരും, മണവാട്ടി സഭ പൊങ്ങും. ഒരു കാര്യം, കർത്താവ് വരുമ്പോ സ്നാനപ്പെട്ട ഞങ്ങൾ പോകും. സ്നാനപ്പെടാതെ കളറുള്ള വെള്ളം കുടിച്ച് നടക്കുന്ന അച്ഛാൻ അന്തിക്രിസ്തു വന്ന് കളറുള്ള വെള്ളത്തിൽ മുക്കി കൊല്ലും. ഒരു സ്വാത്രം പറഞ്ഞില്ല, മിണ്ടുന്നില്ല. അതാണ്, അതുകൊണ്ട് കളറുള്ള വെള്ളം കൂടി നിർത്തി കലക്കവെള്ളത്തെ മുങ്ങി ഞങ്ങളുടെ കൂടെ കൂട്ടണം. അങ്ങനെ കർത്താവിൻ്റെ വരവിൽ കർത്താവ് ഇസ്രായേൽ ഇങ്ങനെ തളിച്ച് പൂത്തു നിൽക്കുമ്പോൾ ആമേ തൊത്ത മധ്യത്തിൽ കർത്താവ് വരും. കർത്താവ് വരും. അന്ന് ഈ ലോകം മുഴുവൻ ഭരിക്കാൻ ഒരാൾ രംഗത്തേക്ക് വരും. ആരാണെന്നറിയണ്ടേ? അന്തിക്രിസ്തു. അന്തിക്രിസ്തു. ഇസ്രായേൽ അന്തിക്രിസ്തു ആണെന്ന് മനസ്സിലാകില്ല. അന്തിക്രിസ്തു ഭരിക്കുന്നത് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടെ ആയിരിക്കും ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത്. ഒരു രാജ്യം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു രാജാവ് എന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ മാറും. ഒരു സ്ഥലത്തിരുന്ന് ഒരു രാജാവ് ഈ ലോകം മുഴുവൻ ഭരിക്കും. യെരുശലേം കേന്ദ്രമായിരിക്കുമാക്കിയാണ് അദ്ദേഹം ഭരിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാലം, ഇരുകാലം, അരക്കാലം എന്ന് വെച്ചാൽ 3.5, 3.5, 7 വർഷം. ആ സമയത്ത് മണവാട്ടി സഭ യേശുവിനോടുകൂടെ സ്വർഗത്തിലുണ്ടാകും. ഇനി കർത്താവിന് 2 വരവുണ്ട്. ഒന്ന് മേഘപ്രത്യക്ഷത, 2 മഹത്വപ്രത്യക്ഷത. മേഘപ്രത്യക്ഷതയിൽ നമ്മൾ അവനോട് കൂടെ പോകും, തിരിച്ച് മഹത്വപ്രത്യക്ഷതയിൽ നമ്മൾ അവനോട് ഒരുമിച്ച് ഈ ഭൂമിയിലേക്ക് വരും. എന്നിട്ട് 1000 വർഷം ഈ ഭൂമിയിൽ നമ്മൾ വാഴും. നിങ്ങൾ കൈപൊക്കി ഒരു ആമീം പറഞ്ഞില്ല. നിങ്ങൾ കേട്ടോ, 1000 വർഷം നമ്മൾ ഈ ഭൂമി, എന്തിനാച്ചാ 80 വർഷം കളഞ്ഞിട്ട് 1000 വർഷത്തെ കയറി പിടിക്കുക? ഞങ്ങൾ ഈ 80 വർഷം കളഞ്ഞുകൊണ്ട് 1000 വർഷം കയറി പിടിക്കുന്നത്? 100 വർഷം കളഞ്ഞേ വാസ്രേ, അവൻ 1000 വർഷം നിത്യ നിത്യ യുഗങ്ങളെ യേശുവിനോടുകൂടെ വാഴുന്ന രംഗം വരാം. ഞങ്ങൾ നിന്നേം പരിഹാസവും പ്രതിസന്ധിയൊക്കെ കേട്ടിട്ട് എന്തിനാ ഇറങ്ങിയാന്നറിയാമോ? 80 വർഷം ഇവിടെ പോയാലും
ആയിരം വർഷം എൻ്റെ അപ്പച്ചൻ്റെ കൂടെ മാർവിടത്തിലിരുന്ന്. ഇനി അത് സ്വർഗത്തിലല്ല, ഇവിടെയാണ്. ഈ നമ്മുടെ ആളുകൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയത്തില്ല. ഇവിടെയാണ് മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. കേട്ടോ നിങ്ങൾ, മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. നമ്മൾ ഈ ഭൂമിയിൽ എർത്തിൽ നമ്മൾ വാഴും, ഈ ഭൂമിയിൽ രാജാക്കന്മാരെ പോലെ വാഴും. ആ സമയത്ത് അന്ത്യക്രിസ്തു മുഴുവൻ ആളുകളുടെയും നെറ്റിയിൽ ഒരു മുദ്രയിടും. 666 എന്നൊരു മുദ്രയിടും. ഈ മുദ്രയില്ലാത്തവന് വാങ്ങുവാനും വിൽക്കുവാനും കൊടുക്കുവാനും ഒന്നും കഴിയില്ല. ആഹാരം കഴിക്കാൻ കഴിയില്ല. ആർക്കും ഇതുപോലെ വിപണനങ്ങളോ സൂപ്പർ മാർക്കറ്റോ ഒന്നും കാണുകയില്ല. റേഷൻ വഴിയായിരിക്കും സാധനങ്ങൾ മുഴുവൻ കൊടുക്കുന്നത്. ഇസ്രായേലുമായിട്ടൊരു സഖ്യം നടത്തിയാണ് ഭരണം ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു കാലം, ഇരുകാലം, അരക്കാലം, 3.5 വർഷമാകുമ്പോൾ യഹൂദന്റെ പള്ളിയിലേക്ക് അർപ്പണത്തിനും തർപ്പണത്തിനും യാഗത്തിനുമായി പന്നിയെ കൊണ്ട് ഈ അന്ത്യക്രിസ്തുവായിരുന്ന മനുഷ്യൻ യഹൂദന്റെ ദേവാലയം ത്തിലേക്ക് ചെല്ലും. ഒരു കാര്യം കൂടെ പറയാം, ഇപ്പോൾ എന്തിനാണെന്നറിയാമോ? യെരുശലേമിലെ ഈ പോരാട്ടം, ഇവിടുത്തെ മുഴുവൻ മതങ്ങൾക്കും യെരുശലേമിൽ കണ്ണുണ്ട്, കണ്ണുണ്ട്. 70 കിലോമീറ്റർ വിസ്തൃതിയിൽ കിടക്കുന്ന ആമേൻ ഈ എല്ലാ എല്ലാ സഭകളുടെയും സംഗമ ഭൂമിയായ യെരുശലേം എന്ന മണ്ണ് ക്രിസ്ത്യാനികൾക്ക് ഒരു ഒരു സന്തോഷമാണ്. ആ നാട്, നമ്മുടെ കർത്താവ് ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അത് ക്രിസ്ത്യാനികളുടെ സന്തോഷമുള്ള നാട്. യഹൂദന്റെ വാക്തത്തമശികെ കാത്തിരിക്കുന്ന നാട്. ഇസ്ലാമിന് മുഹമ്മദ് നബിയുടെ അൽഹസ പള്ളിയും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്ന സ്ഥലം, മസ്ജിദ് ഉള്ള സ്ഥലം. അങ്ങനെ ഇവിടുത്തെ ആളുകൾ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുക. നിങ്ങൾക്ക് കേൾക്കണ്ടേ, ഇതുവരെ യഹൂദന്റെ ദേവാലയം പണിതിട്ടില്ല. കർത്താവിൻ്റെ വരവ് ആയാൽ ഒറ്റ ദിവസം കൊണ്ട് യഹൂദൻ പള്ളി പണിയും. 24 മണിക്കൂർ കൊണ്ട് ലോകം മുഴുവൻ അത് കാണും. ഒരു കാര്യം കൂടെ ചേർത്തങ്ങോട്ട് പറഞ്ഞേക്കാം, 3.5 വർഷം കഴിയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് 2 പേർ ഈ ഭൂമിയിലേക്ക് വരും. ആരൊക്കെയാണ്? മോശയും ഏലിയാവും. അവിടെ നിന്ന് യെരുശലേമിൻ്റെ തെരുവിലേക്കൂടെ അവർ പ്രവചിക്കും. 2-ാമത്തെ ദിവസം ആളുകൾ അവരെ എറിഞ്ഞോടിക്കും, മുറിവേൽപ്പിക്കും, അവരെ കൊന്നുകളയാൻ ശ്രമിക്കും. പക്ഷെ ഒന്നും സംഭവിക്കില്ല. എന്താണെന്നറിയാമോ? എന്തു ചെയ്താലും അവരുടെ ശരീരം സ്വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളായോണ്ട് യോഹന്നാനെ പോലെ ശരീരം ഒട്ടിപ്പിടിക്കും. അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. 3-ാമത്തെ ദിവസം ആളുകൾ അവരെ എറിഞ്ഞു കൊല്ലും. അവർ 3 ദിവസത്തേക്ക് യെരുശലേമിൻ്റെ തെരുവീതിയിൽ കിടക്കും. ആ ഡെഡ് ബോഡി കിടക്കുന്നത് ലോകം മുഴുവൻ കാണും. പുസ്തകം പറഞ്ഞു. ഞാനിത് 14 വർഷം മുമ്പ് അബുദാബിയിൽ പോയി പ്രസംഗിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ ഇരിക്കുക, എങ്ങനെ കാണും ലോകം മുഴുവൻ? നിങ്ങൾക്കറിയാമോ, ഇപ്പം ഇസ്രായേലിൽ നടക്കുന്ന കാര്യം നമ്മൾ കാണുന്നു, ഇതുപോലെ ലോകം മുഴുവൻ കാണും. 3 ദിവസത്തിന് ശേഷം സ്വർഗത്തിൽ നിന്ന് ആത്മാവ് അവരുടെ മേൽ വരും. അവർ കാലൂന്നി എഴുന്നേറ്റ് നിൽക്കും. അവർ സ്വർഗത്തിലേക്ക് അടുക്കപ്പെടും. ഒരു കാര്യം ഞാൻ പറയാം, ദൈവം ഒന്നും അറിയിക്കാതെ ചെയ്യത്തില്ല. ദൈവം നമ്മെ അറിയിക്കാതെ ഒരു കാര്യവും ചെയ്യല. യഹൂദന്റെ ദേവാലയത്തിനകത്തേക്ക് യാഗർപ്പണത്തിന് വേണ്ടി വെള്ളയും വെള്ളയും ഇട്ട് സമാധാനം, സമാധാനം എന്ന് പറഞ്ഞ് കടന്നു വരുന്ന അന്തിക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്, എതിർക്രിസ്തു. അന്തിക്രിസ്തു എന്ന് പറയാൻ പാടില്ല, എതിർക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്. ആന്റി ക്രൈസ്റ്റ് യഹൂദന്റെ ദേവാലയത്തിലേക്ക് പന്നിയെ അർപ്പിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ യഹൂദന് മനസ്സിലാകും, ഇത് വാക്തത്തമശികയല്ല, അവർക്ക് തെറ്റിപ്പോയെന്ന് യഹൂദന് മനസ്സിലാകും. അന്ന് യഹൂദന്റെ നാട്ടിലൂടെ രക്തപ്പുഴയുടകും. ബാക്കി ജീവിക്കുന്ന ആളുകൾ വിലാപമതിലിൽ തലയടിച്ച് അവർ ഉറക്കക്കരയും, ഞങ്ങളുടെ മശുക ഇതല്ല, ഞങ്ങളുടെ വാക്തത്തമശിക എന്ന് വിളിച്ചവർ ഉറക്കക്കരയും. പുസ്തകത്തിലെ വാക്യം അന്നവർ കുത്തിയ അങ്കലേക്കു നോക്കും. ആദിജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ അന്നവർ വിലപിക്കും. അങ്ങനെ യഹൂദന്റെ ഇടയിൽ നിന്ന് ദൈവം ഒരു ശേഷിപ്പിനെ ഒരുക്കും. മണവാട്ടി സഭയുമായി എന്റെ അരിമ മണവാളൻ ആകാശഗംഗ ഗാലക്സിയിലേക്ക് തിരിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വെച്ചൊരു സംഭവം നടക്കും. ഒലിയും മലയും കർത്താവ് കാലുവെക്കും. ഒലിയും മല രണ്ടായിട്ട് പിടർന്നു പോകും. ഞാനിതൊന്നും പറയാനായിട്ട് ഇന്ന് തയ്യാറായി വന്നതല്ല കേട്ടോ. എന്തോ കർത്താവ് എന്നെ എന്നോട് പറയുക, ഇങ്ങനെ പറയാൻ പറയുക. രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, യേശുവിന് വേണ്ടി ജീവിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് രാവിലെ കേട്ടു കൊള്ളുക, കർത്താവ് വരാൻ കാലമായി, യേശു വരാൻ കാലമായി, യേശു വരാൻ കാലമായി, യേശു വരാൻ കാലമായി. നിന്റെ ദൈവത്തെ എതിരെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.
ദൈവത്തെ എതിരേൽക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഉണ്ടോ? കർത്താവിൻ്റെ വരവിന് തയ്യാറായിട്ടുണ്ടോ? ഇവിടുന്ന് ഇറ്റലി പോയാലും ഫ്രാൻസിൽ പോയാലും ജർമ്മനിയിൽ പോയാലും അമേരിക്കയിൽ പോയാലും അന്റാർട്ടിക്കയിൽ പോയാലും ഏത് രാജ്യത്ത് കടന്നു പോയാലും കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക്, നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കിട്ടവരാണ്. നിങ്ങൾക്കറിയാമോ, യേശുവിന് വേണ്ടി നിന്ന് അനുഭവിക്കുന്ന, ദുഷ്യ അനുഭവിക്കുന്ന, ആമീൻ, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തെ, ലോകത്തിലുള്ളതിനൊന്നെ നോക്കാത്തതെന്ന് അറിയാമോ? നിത്യനിത്യയുഗം അപ്പച്ചന്റെ കൂടെ വാഴും എന്നൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ആ പ്രത്യാശയുള്ളവരെ കരമൊന്ന് ഉയർത്തി ദൈവത്തിന് ശക്തിയോടെ ഒരു ഹല്ലേലൂയ. ലോകം മുഴുവൻ കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. ലോക സംഭവങ്ങൾ മുഴുവൻ യേശുവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി കൃതകൃത്യമായി കാത്തിരിക്കുക. ഞങ്ങൾ ഞങ്ങൾക്കുള്ളത് മുഴുവൻ എന്താ ദൈവത്തിന് വേണ്ടി ചെലവാക്കുന്നതെന്ന് അറിയാമോ? ആമേൻ. എല്ലാം ഇതിന്, ഞാനൊരു കാര്യം പറയാം, ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. നിങ്ങൾ ആമീൻ പറഞ്ഞില്ല? നിങ്ങൾ ഈ മുടക്കുന്നതിനെല്ലാം പ്രതിഫലമുണ്ട്. അപ്പൊ ഞാന് 8 വർഷങ്ങൾക്ക് മുൻപ് ഒരു രാത്രി മോനച്ചാൻ്റെ വീട്ടിൽ ചെല്ലുക. മോനച്ചാൻ അടിച്ച് കോൺ തെറ്റി വീട്ടിൽ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഞാൻ ചെന്നിട്ട് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനി മേലെ കുടിക്കല്ല്, നാളെ രാവിലെ എൻ്റെ കൂടെ വന്നേക്കണം. എനിക്കറിയത്തില്ല, ആദ്യമായിട്ട് കാണുക. അടുത്തിരുത്തി 4 ദൂതം പറഞ്ഞു, ഞായറാഴ്ച രാവിലെ താണ്ട്ര പുള്ളി ആരാധനയ്ക്ക് വരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ കുടിച്ചിട്ടില്ല. സ്നാനപ്പെട്ടു, മാർത്തോമാ സഭയിൽ നിന്ന് ആരാധനയ്ക്ക് വേണ്ടി ഇറങ്ങി വന്നു, വിശ്വസ്തതയോടെ ദൈവത്തെ സേവിച്ചു. അദ്ദേഹത്തിന് ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. ആ വാഹനങ്ങൾ ഒന്നൊന്നായി നഷ്ടപ്പെടാൻ തുടങ്ങി. പ്രതിസന്ധികളായിരുന്നു ജീവിതത്തിനകത്ത്. നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കണം. ഒരു ബണ്ടിൽ കടവുമായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നേ. കൃപയാൽ കടമെല്ലാം ദൈവം വീട്ടി. ദൈവം ആർക്കും കടക്കാരനല്ല. ദൈവത്തെ മാനിച്ച ദൈവം നിങ്ങളെ മാനിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം വിശ്വാസത്തിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ അച്ഛൻ വന്നിട്ട് ചോദിച്ചു, പോയോന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ, അച്ഛനോട് ഞങ്ങളുടെ കൂടെ വരണം. അദ്ദേഹത്തെ കൊണ്ടുവരുന്ന, ഇദ്ദേഹത്തിന് കണ്ണിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. കർത്താവ് അന്നത്തെ യോഗത്തിൽ അദ്ദേഹത്തെ സൗഖ്യമാക്കി. അങ്ങനെ നിരന്തരം അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങി. മകൻ ഇന്ന് ഖത്തറിൽ നല്ല മാന്യമായിട്ട് ജോലി ചെയ്യുന്നു. അവനെ ദൈവം ആദരിച്ചു. കൊച്ചിൻ്റെ കാര്യം റിയ എൻ്റെ കയ്യെ പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞ, അച്ഛാ ഞാനിത് ഉപേക്ഷിക്കാൻ പോവാ, ഇത് നടക്കത്തില്ല, നടക്കത്തില്ല. അവരുടെ മുഖത്ത് നോക്കി ഒരാൾ പറഞ്ഞു, ഞങ്ങൾ നേർച്ച പറഞ്ഞിട്ടുണ്ട്, നടക്കുകയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നേർച്ചയെക്കാളും പവർ പ്രാർത്ഥനയ്ക്കാ, ആഭിചാരത്തെക്കാളും പവർ പ്രാർത്ഥനയ്ക്കാ, മന്ത്രവാദത്തെക്കാളും പവർ പ്രാർത്ഥനയ്ക്കാ. ഏത് പ്രതികൂലത്തിനും അപ്പുറത്ത് പ്രാർത്ഥിക്കുന്നവനെ തള്ളിക്കളയാത്ത ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദൈവം വിശ്വസ്തൻ, ദൈവം വിശ്വസ്തൻ. ദൈവനാമത്തിന് മാത്രം ഉണ്ടാവട്ടെ. എന്റെ പേര് റിയ, ഞാൻ മൈലപ്രായിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ 8 വർഷം ദൈവം അത്ഭുതം മാത്രമേ എനിക്ക് പ്രവർത്തിച്ചിട്ടുള്ളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ട് എനിക്ക് പറയാൻ, അത് ഇന്ന് ദിവസം തീരത്തില്ല. അത്രയ്ക്ക് അത്ഭുതം എനിക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ ഒരു നല്ലൊരു പ്രായത്തിലാണ് ഞാൻ ദൈവത്തെ കണ്ടുമുട്ടിയെ. പലരും ഇവിടെ വന്നിട്ടായിരിക്കും ദൈവത്തെ ആകുന്നത്. പക്ഷെ ഞങ്ങൾ തകർന്നൊരവസ്ഥയിൽ, ഞങ്ങൾക്ക് ആരാന്ന് പോലും അറിയത്തില്ല. ഒരു ദിവസം രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യണം, വിഷം വാങ്ങിച്ച് കഴിച്ചാലോ എന്നുള്ള രീതിയിൽ തന്നെ ഇരുന്നൊരു സമയത്താണ് കയറി വന്നത്. അന്ന് എന്റെ പേരൊന്നും ചോദിച്ചില്ല. എന്നോട് ചോദിച്ച, മോട് ആഗ്രഹം എന്താന്ന. ആ ആഗ്രഹത്തിന്റെ സാക്ഷ്യം പറയാനാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. 10th ടെസ്റ്റുകളും ദൈവം എനിക്ക് ഉന്നത വിജയം തന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും കയറണം എന്ന് ആഗ്രഹമുണ്ട്. നീറ്റ് എക്സാം ക്ലിയർ ചെയ്തു, പക്ഷേ ഡോക്ടർ എടുക്കാനുള്ള ഒരു പൊസിഷൻ കിട്ടിയില്ല. അതിനുള്ള പേയ്മെന്റും കൊടുക്കാനുള്ള ഞങ്ങൾക്കില്ല. ഞങ്ങള് ദൈവത്തെ അറിഞ്ഞതിലും ഞങ്ങൾ ഒരുപാട് പേര് തള്ളിക്കളഞ്ഞു, ഉപേക്ഷിച്ചു, നിന്ദിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ആരോടും പരാതിയോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവമുണ്ടല്ലോ, എന്റെ സ്പിരിച്വൽ ഫാദർ ആയിരിക്കുന്നേ. എനിക്ക് എന്ത് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഞാൻ അറിയുന്നത് എന്റെ പാസ്റ്ററുടെ മുന്നിൽ മാത്രമാണ്. ഞാനങ്ങനെ ജർമ്മൻ ഭാഷ പഠിച്ചു. പഠിച്ച് ഞാൻ B1 കംപ്ലീറ്റ് ചെയ്തിട്ട്
P1 ഡേറ്റ് എടുത്തതാ, പക്ഷെ മാറിപ്പോയി B2 ആയി എഴുതിയത്, അതും പാസ്സായി. അത് കഴിഞ്ഞിട്ട് B2 രണ്ട് സബ്ജക്റ്റും കൂടെ കിട്ടാനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ടൈം പീരീഡില് ജർമ്മൻ നല്ല ഹൈപ്പിൽ നിൽക്കുന്നോണ്ട് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു, ഒരു വട്ടം എക്സാം ഫെയിലായി. പാസ്റ്റർ പറഞ്ഞു, കിട്ടും, നീ പോകും, ദൈവം നിന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വേഗം ഡേറ്റ് കിട്ടി, ഞാൻ എക്സാം പാസ്സായി. പല ഏജൻസിയോടും പേപ്പർ വർക്കിൻ്റെ കാര്യം സംസാരിച്ചു, നല്ല റേറ്റാണ്. അങ്ങനെ ഞാൻ സെൽഫായിട്ട് കുറേയിടത്ത് അപ്ലൈ ചെയ്തു, ദൈവം എനിക്ക് നല്ല കുറേ ഓഫർ തന്നു. അതിൽ ഞാൻ വേഗം ഒരെണ്ണം സെലക്ട് ചെയ്തു. അത്രയും നാൾ എനിക്കൊരു 2 വർഷം നല്ലൊരു ഗ്യാപ്പ് വന്നെങ്കിലും പിന്നുള്ളതെല്ലാം പെട്ടെന്ന്, എനിക്കറിയത്തില്ല എങ്ങനെയാ പെട്ടെന്ന് ചെയ്തതെന്ന് പോലും. പക്ഷെ ആ ഒരു ഗ്യാപ്പില് ഒരു ഫാസ്റ്റിംഗ് പ്രേയർ, എല്ലാവരും ജോലിക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം എനിക്ക് 19 വയസ്സുള്ളൂ, പക്ഷെ എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് എന്തെങ്കിലും വീടിന് ചെയ്യണം എന്നുണ്ട്. അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ, എനിക്കൊരു ദൈവം ജോലി തന്നു. എന്റെ കുടുംബത്തില് ടീച്ചിങ് ഫീൽഡിൽ ആരുമില്ല, എനിക്ക് അറിയുന്ന ആരുമില്ല, എനിക്ക് അങ്ങനെ പഠിപ്പിക്കാനുള്ള അറിവൊന്നുമില്ല. പക്ഷെ 1.5 വർഷമായിട്ട് നല്ലൊരു പോസ്റ്റില് ഒരുപാട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ, ക്യാബിൻ ക്രൂമാരെ, ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, പലരെയും പഠിപ്പിക്കാനുള്ള ഒരു 500+ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഇവിടെ പലരും വന്ന് സാക്ഷ്യം പറയാറുണ്ട് ദശാംശത്തിന്റെ കാര്യം. സത്യമാ, എനിക്ക് കിട്ടുന്നതിൽ ഒരു പങ്ക് ഞാൻ ആദ്യം പാസ്റ്റിന് മാറ്റിവെക്കും. കൊടുക്കുന്നതിന്റെ പിറ്റേ ദിവസം എനിക്ക് കുറെ സ്റ്റുഡൻസിനെ കിട്ടി. ഇത് എങ്ങനെ വിളിക്കാന്ന് പോലും എനിക്ക് അറിയില്ല. നിങ്ങൾ കേൾക്കണം, അവൾ ആദ്യമായിട്ട് പിള്ളേരെ പഠിപ്പിച്ചിട്ട് ആ കിട്ടിയ മുഴുവൻ പൈസ എൻ്റെ അടുത്ത് കൊണ്ടു തന്നു. എൻ്റെ അടുത്ത് മുട്ടുകുത്തി എൻ്റെ കാലിലോട്ട് കമന്ന് കിടന്നിട്ട് എന്നോട് പറഞ്ഞാച്ചാ, ഇത് തരുക ദൈവത്തിന്, ദൈവത്തിന് തരുക. അവരുടെ സ്ഥിതി അവരെക്കാൾ കൂടുതൽ എനിക്കറിയാം, എനിക്കറിയാം. എൻ്റെ ദൈവമക്കളുടെ എല്ലാം സ്ഥിതി എനിക്ക് കൃത്യമാണ്. ഞാൻ പറഞ്ഞു, മക്കളെ ഇത് നീ വെച്ചോ, നിൻ്റെ കയ്യിൽ വെച്ചോ. അല്ലച്ചാ, ഇതെൻ്റെ അനുഗ്രഹത്തിന് കാരണത്തിന് വേണ്ടിയാ. ഞാൻ പ്രാർത്ഥിപ്പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞാച്ചാ, തന്നതിൻ്റെ ഇരട്ടി കർത്താവ് എനിക്ക് തന്നു. ദൈവം വിശ്വസ്തനാ. അവൾ ഇന്നു വരെ പഠിപ്പിച്ചതിൽ ഒരു പൈസയും ദൈവത്തിന് കൊടുക്കാൻ ബാക്കിയില്ല. തമ്പുരാൻ അവക്ക് 50,000-ഉം 60,000-ഉം ഒക്കെ കൊടുത്ത് ദൈവം ടെസ്റ്റ് ചെയ്യായിരുന്നു, അവളെ ദൈവത്തിന് കൊടുക്കുമോ ഇല്ലയോ. അവൾ എന്ത് ചെയ്യും ഞാൻ പറയാം, നിങ്ങളുടെ കയ്യിലൊരു നന്മ തരുന്നത് ദൈവം നിന്നെ ടെസ്റ്റ് ചെയ്യാ. അവൾക്ക്, അവൾ പറഞ്ഞില്ലേ, അവൾക്ക് കഴിവുള്ളതായിട്ടല്ല, അഭിഷേകം അവളെ ആ കഴിവിലേക്ക് കൊണ്ടുവന്നു, ദൈവശക്തി ആ കഴിവിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനൊന്നും അവളെ ഞാൻ കുഞ്ഞു പ്രായത്തിൽ കാണുമ്പോൾ ഇങ്ങനൊന്നും അവൾ സംസാരിക്കുകയില്ല, ഈ നിലയിലൊന്നും വരത്തില്ല. അവളുടെ അമ്മയോട് ചോദിച്ചേ, പ്രാർത്ഥനയാണ് അവളെ മാറ്റിയത്, പ്രാർത്ഥനയാണ് അവളെ കൊണ്ടുവന്നത്. പലരും എൻ്റെ കാതിൽ കേൾക്ക് എന്നോട് പറഞ്ഞു അവൾ രക്ഷപ്പെടത്തില്ലെന്ന്. ഞാനപ്പോൾ അവരോട് തിരിച്ചു പറഞ്ഞില്ല, അവൾ രക്ഷപ്പെട്ടിരിക്കും. ഞാൻ അവൾ ഇവിടെ കയറിയെന്ന് അവളെ പ്രാർത്ഥിച്ച് ഞാൻ ജർമ്മനിക്ക് വിട്ടിരിക്കും. ഒന്ന് കൈ ഉയർത്തി ഒരു ആമീൻ പറഞ്ഞേ. ഇന്ന് രാവിലെ ഒരു വാക്ക് ഞാൻ പറയുക, ഏത് ശത്രുവിൻ്റെ മുൻപിലും നിന്നെ നടത്താൻ കരുത്തുള്ള ഒരത്ഭുതത്തിൻ്റെ ദൈവമുണ്ട് കേട്ടോ. നിന്നെ മല നിറക്കാൻ താമേ താഴെ കൊണ്ടുവരാൻ വിശ്വസ്തനായ ദൈവമുണ്ട്. പ്രിയപ്പെട്ട മോനച്ചാൻ, ഒരുപാട് തവണ എൻ്റെ കൂടെ ഞാൻ രാത്രിയിലൊക്കെ വിളിക്കും, മോനച്ചാ നമുക്ക് ഇവിടം വരെ പോകണം, 2 മണിക്കും 12 മണിക്കും 1 മണിക്കും. എനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷം അല്ലേ, പുള്ളിക്കാരി പറയും പാസ്സുകൂടെ പൊക്കോണം, പാസ്സുകൂടെ അങ്ങ് പൊക്കോണം. അങ്ങനെ ഒരുപാട് നാൾ എൻ്റെ കൂടെ വാഹനം ഓടിച്ച് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ശാരീരികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടായപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ റെസ്റ്റ് എടുത്തോ, പിന്നെ എന്തെങ്കിലും അത്യാവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിക്കും. ഒരു വാക്ക്, ദൈവത്തെ മാനിച്ചാൽ ദൈവം നിന്നെ മാനിക്കും. അങ്ങനെ ഞാൻ പേപ്പർ വർക്ക് കൊടുത്തു. കൊടുത്തിട്ട് പല എൻ്റെ ഫ്രണ്ട്സ് പലരും പലതിനും അപ്ലൈ ചെയ്തു, പക്ഷേ എനിക്ക് വേഗം ഒരു ഇത് വന്നു. അങ്ങനെ വിസയുടെ ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ടാസ്ക് ആയിരുന്നു, പക്ഷെ എനിക്ക് 4 ദിവസം ഉണ്ട് വിസയുടെ ഡേറ്റ് കിട്ടി. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ റിജക്ഷൻ വന്നു. എനിക്ക് വിസ വരുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടി പോയടി, ഞങ്ങൾക്ക് വിസ റിജക്ഷൻ വന്നത് വെറും 2,500 രൂപ കുറവ് വന്നതിന് വിസ റിജക്ഷൻ വന്നു. അപ്പോൾ അവരുടെ അത്രയും പോലും എനിക്ക് സാലറി ഇല്ല. അപ്പോൾ എനിക്ക് നിരാശയായി, ഇവരോട് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ സൺഡേ ഫാസ്റ്റിംഗ് പ്രേയറും കത്രുമേഷം നടന്നു. എനിക്ക് തീരെ വയ്യ, ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുക, വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കൊറിയർ വന്നു. സൺഡേ കൊറിയർ വരത്തില്ല,
രണ്ട് ഇതിന് വിസയുടെ കൊറിയർ വരത്തില്ല, പക്ഷെ ദൈവം അത്ഭുതം ചെയ്തു. ഒരു ദിവസം കൊണ്ട് കൊറിയർ വന്നു, വിസ വന്നു. നിങ്ങളെ കൈയൊന്ന് അടിച്ച ദൈവത്തിന് ഉറച്ചൊരു ആമേൻ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോ അവക്ക് കൊറിയർ വന്നു, വിസ വന്നു, വിസ വന്നു. വിശ്വസ്തൻ. അവിടെ കൂടെ കൊടുത്ത എല്ലാവർക്കും പ്രത്യക്ഷം വന്നപ്പോ ദൈവം വിസ അടിച്ച് കൈ കൊടുത്തു. കർത്താവ് മറക്കുവോ? ഇല്ലേ, മറക്കില്ല. വിശ്വസ്തനാണ്. ദൈവം അനുഗ്രഹിച്ചു. ഒന്നാം തീയതി പോവാ, ഈ ചൊവ്വാഴ്ച പോവാണ്. നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം മക്കളെ. നമ്മുടെ ഒരുപാട് പേരവിടെയുണ്ട്, ഒരുപാട് ആളുകൾ. നമ്മളവിടെ എലോഹീമിൻ്റെ ചർച്ച അവിടെ തുടങ്ങും. നമ്മൾ ജർമ്മനിയിൽ എലോഹീമിൻ്റെ ചർച്ച ഉണ്ടാകും. അവിടെ നമുക്ക് സ്ഥലമുണ്ടാകും. അവിടെ അഭിഷക്തന്മാരെ ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് എല്ലാവരും കൂടെ ഞാനും കൊണ്ടുപോകും. കൈ അടിച്ച ദൈവത്തിനൊരു സ്തോത്രം പറഞ്ഞുതരാ. നമ്മളെല്ലാവരെയും കൂടെ ജർമ്മനിക്ക് കൊണ്ടുപോകും. നിങ്ങൾ അവിടെ പോയിട്ട് കർത്താവിന് വേണ്ടി നിൽക്കണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കും. മനുഷ്യ, ഐ ബ്ലസ് യു.